നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ടെലിഗ്രാം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനെ പറ്റി നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ ഒരു വീഡിയോ ആണ്. ടെലിഗ്രാമിൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് അപ്ഡേഷൻസ് വന്നു, ഒരുപാട് പുതിയ പുതിയ ഫീച്ചേഴ്സ് വന്നു. വാട്സപ്പ് അതിൽ കുറേയൊക്കെ വാട്സപ്പിലേക്ക് എടുക്കുന്നുണ്ടെങ്കിൽ പോലും ടെലിഗ്രാം വളരെയധികം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടെലിഗ്രാം പ്രീമിയം എന്ന കാര്യവും ടെലിഗ്രാം പ്രീമിയം ഫീച്ചേഴ്സും എല്ലാം നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ കറൻ്റ്ലി ടെലിഗ്രാമിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല നല്ല കുറച്ച് ഫീച്ചേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഫീച്ചേഴ്സും അതുപോലെ പുതിയ പുതിയ അപ്ഡേഷൻസും ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പറയുന്നുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, എന്നാൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ പ്രീമിയം എടുത്തവർക്കും പ്രീമിയം എടുക്കാത്തവർക്കും വീഡിയോ കാണാം. പ്രീമിയം എടുത്തവർക്ക് കുറേയും കൂടെ ഉപകാരമുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാകും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ. നമുക്കൊട്ട് സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ഒന്നാമത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ പ്ലസ് മെസഞ്ചർ അല്ലെങ്കിൽ ടെലിഗ്രാം ആപ്ലിക്കേഷൻ്റെ ലോഗോ മാറ്റാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പ്ലസ് മെസഞ്ചർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ലോഗോ വേറെയാണ്. അതുകൊണ്ട് തന്നെ ടെലിഗ്രാം ആണോ നമുക്ക് ചില സമയത്ത് സംശയം തോന്നിപ്പോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഇപ്പോൾ ആപ്ലിക്കേഷൻ്റെ ഐക്കൺ മാറ്റാനായിട്ട് ടെലിഗ്രാം തന്നെ അതിന് തരുന്നുണ്ട്. അതിനു വേണ്ടി ടെലിഗ്രാമിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിലേക്ക് പോയിട്ട് ചാറ്റ് സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ആപ്പ് ഐക്കൺ എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണും. അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു ഒരു അഞ്ചാറ് തരം ഐക്കൺസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏത് ഐക്കൺ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ അതായിട്ട് മാറുന്നതാണ്. വളരെ സിമ്പിളാണ്, അല്ലെങ്കിൽ എന്താ പറയുക, വളരെ നല്ല അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ഐക്കൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലിമിറ്റഡ് ആയിട്ടുള്ള ഐക്കൺസ് മാത്രമാണ് ഉള്ളത്. എന്നാൽ പോലും നിങ്ങൾക്ക് ഉള്ള ആ ഒരു ഐക്കൺ നിന്ന് മാറ്റി ഒരു വെറൈറ്റി ആയിട്ട് വെക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വാട്സപ്പിൽ ഉള്ളതുപോലെ തന്നെ പ്രൈവസിക്കും സെക്യൂരിറ്റിക്കും ഒരുപാട് വാല്യൂ കൽപ്പിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ടെലിഗ്രാം എന്ന് പറയുന്നത്. ടെലിഗ്രാമിൻ്റെ സെറ്റിങ്സിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ സെക്ഷനിൽ നമ്മുടെ എന്താ പറയുക, സീന്, ലാസ്റ്റ് സീന്, ഓൺലൈൻ ആണോ, അതുപോലെ തന്നെ പ്രൊഫൈൽ ഡി പി കാണാനോ അല്ലെങ്കിൽ വീഡിയോസ് കാണാനോ, അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതിന്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കോൺടാക്ട്സ് മാത്രം കാണാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട്സിന് മാത്രം സാധിക്കുന്നതായിട്ടും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രൈവസി സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ലാസ്റ്റ് സീൻ, ഓൺലൈൻ എല്ലാം അങ്ങനെ വാട്സപ്പിലെ പോലെ തന്നെ അത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുതിയൊരു ഫീച്ചർ വന്നിരിക്കുന്നത്, വോയിസ് മെസ്സേജുകൾ അയക്കുന്നത് നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഏതെങ്കിലും ഒരുത്തമാരെ നമുക്ക് വോയിസ് മെസ്സേജ് അയക്കുന്നത് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഒറ്റ കണ്ടീഷനിലൂടെ നിങ്ങൾ ടെലിഗ്രാം പ്രീമിയം എടുത്തിരിക്കണം. ടെലിഗ്രാം പ്രീമിയം ഉള്ളവർക്ക് വോയിസ് മെസ്സേജ് ബ്ലോക്ക് ആക്കി ഇടാനായിട്ട് സാധിക്കും. അത് നമുക്ക് എല്ലാവർക്കും നമുക്ക് വോയിസ് മെസ്സേജ് അയക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മുടെ കോൺടാക്ട്സ് മാത്രമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് മാത്രമായിട്ടോ അല്ലെങ്കിൽ എല്ലാവർക്കുമായിട്ടോ നമുക്ക് സെറ്റ് ചെയ്തിടാനായിട്ട് ടെലിഗ്രാം പ്രീമിയം യൂസേഴ്സിന് ഇപ്പോൾ പറ്റുന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഡൗൺലോഡ് എന്തെങ്കിലും ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ടെലിഗ്രാമിൻ്റെ ഒരു ഹോം പേജിൽ തന്നെ മുകളിലൊരു ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. ആ ഒരു ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ അപ്ഡേഷൻ പ്രകാരം ഏറ്റവും മുകളിൽ സ്പീഡ് ഇൻഡിക്കേറ്റർ കാണിക്കും. ആ ഒരു സ്പീഡിൻ്റെ ആ ഒരു ലോഗോ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ കാണിക്കും ടെലഗ്രാം പ്രീമിയം എടുക്കുന്നവർക്ക് വളരെ ഫാസ്റ്ററായിട്ട് ടെലഗ്രാം ഫയൽസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് അവിടെ കാണിക്കും. അപ്പോൾ ആ ഒരു ടെലിഗ്രാം പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഡൗൺലോഡിങ് സ്പീഡ് വർദ്ധിക്കുന്നതായിരിക്കും. കാരണം ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യാൽ ആ ഒരു ക്ലൗഡ് സെർവറെ ആക്സസ് ചെയ്യുന്നത് ടെലിഗ്രാം പ്രീമിയം എടുത്തിരിക്കുന്ന അക്കൗണ്ടുകളിൽ നിന്നും വളരെയധികം സാധിക്കുന്നതായിരിക്കും. വളരെയധികം ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടും ടെലിഗ്രാം പ്രീമിയം ഉള്ളവർക്ക് സാധിക്കുന്നതായിരിക്കും. ടെലിഗ്രാം പ്രീമിയം ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രം. പിന്നെ നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ടെലിഗ്രാം പ്രീമിയം വന്നതോടെ വന്നൊരു കാര്യമാണ്, നമുക്ക് 2.5 GBക്ക് മേളിലുള്ള ഫയൽസ് ടെലിഗ്രാമിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഏകദേശം 4 GB ഒക്കെ വരെയുള്ള ഫയൽസ് ഒക്കെ നമുക്ക് ടെലിഗ്രാമിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും ടെലിഗ്രാം പ്രീമിയം മെമ്പേഴ്സിന് മാത്രം. ഇനിയിപ്പോൾ ഈ പ്രീമിയം ഇല്ലാത്തവർക്ക് ആ ഒരു ഫയൽസ് ഫോർവേഡ് ചെയ്യാനായിട്ടും ആ ഒരു ഫയൽസ് ഡൗൺലോഡ് ചെയ്യാനായിട്ടും സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം എല്ലാ സിനിമകളും തന്നെ വരുന്നത് 1080p ഫയലൊക്കെ വരുന്നത് 3 GBക്ക് മുകളിലേക്കുള്ള ഫയൽസ് വരാറുണ്ട്. അതുപോലെ തന്നെ 4K വീഡിയോസ് ഇപ്പോൾ വരാറുണ്ട്. എല്ലാം സിനിമകൾ വരുന്നത് പോലും എന്താ പറയുക, 3 GBക്ക് മുകളിലേക്ക് അല്ലെങ്കിൽ 4 GBക്ക് താഴെ അടുത്തൊക്കെയാണ് ഈ ഒരു ഫയൽ സൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും അത്രയും വലിയ ഫയൽസ് ഡൗൺലോഡ് ചെയ്ത് ആസ്വദിക്കാനായിട്ട് ടെലിഗ്രാമിലൂടെ ഇപ്പോൾ നമുക്ക് സാധ്യമാണ്. പിന്നെ നമുക്ക് അഞ്ചാമത്തെ കാര്യമായിട്ട് വരുന്നത്, നമുക്ക് നേരത്തെ ടെലിഗ്രാമിൽ നമുക്ക് വീഡിയോ കോളിംഗ് അല്ലെങ്കിൽ സാധാരണ ഓഡിയോ കോൾ സെറ്റപ്പുകളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് കാലങ്ങളായിട്ടുള്ള ഈ സാധനമൊക്കെ വന്നിട്ട് ഇപ്പോൾ നമുക്ക് ഓഡിയോ കോളും വീഡിയോ കോളും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഒരു പ്രൊഫൈൽ എടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രൊഫൈലിൽ 3 ഡോട്സ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വീഡിയോ കോളോ ഓഡിയോ കോളിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പ്രൊഫൈൽ ഇൻഫോയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വീഡിയോ കോളിൻ്റെ ചിഹ്നവും ഓഡിയോ കോളിൻ്റെ ചിഹ്നവും എടുക്കാനായിട്ട് സാധിക്കും. അവിടെ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാനായിട്ടും ഓഡിയോ കോൾ ചെയ്യാനായിട്ടും ഇനി മുതൽ ടെലിഗ്രാമിലൂടെയും സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ ടെലിഗ്രാമിൻ്റെ ഒരു ചെറിയൊരു പോരായ്മയായിരുന്നു, ഇപ്പോഴുള്ളത് വളരെ ഉപകാരമാണ്. വീഡിയോ കോളും ഓഡിയോ കോളും എല്ലാമായി എന്തുകൊണ്ട് തകർക്കാൻ പറ്റാത്ത വിശ്വാസമാണ് ഇപ്പോൾ ടെലിഗ്രാമിന് ഉള്ളത്. പിന്നെ ആറാമത്തെ ഒരു ചെറിയ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം വാട്സപ്പിൽ നമ്മളിപ്പോൾ ഒരു മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജ് സെൻഡ് ആയെന്ന് അറിയാൻ വേണ്ടി ഒരു ടിക്ക് വരും, ആ മെസ്സേജ് ഡെലിവർ ആയെന്ന് അറിയാൻ വേണ്ടി 2 ടിക്ക് വരും, ആ മെസ്സേജ് സീൻ ആയെന്ന് അറിയാൻ വേണ്ടി അതിന് ബ്ലൂ കളർ വരും. പക്ഷേ ടെലിഗ്രാമിലാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു മെസ്സേജ് സെൻഡ് ചെയ്തു, അത് സെൻഡ് ആയി കഴിഞ്ഞാൽ 1 ടിക്ക് വരും, അത് സീൻ ആയി കഴിഞ്ഞാൽ 2 ടിക്ക് വരും. ഡെലിവർ ആയോ എന്ന് അറിയാനായിട്ട് സാധിക്കത്തില്ല. അത്
ഫാവയിൽ മാറ്റുമായിരിക്കുമെങ്കിൽ പോലും ഇപ്പോൾ ഇപ്പോൾ ടെലിഗ്രാമിൻ്റെ സെറ്റപ്പ് അങ്ങനെയാണ്. ഇപ്പോൾ ഏഴാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഗ്രൂപ്പിലോ ചാനലിലോ ഒക്കെ നിങ്ങൾക്ക് മൂന്ന് മെസ്സേജുകൾ അല്ലെങ്കിൽ മൂന്ന് ചാറ്റുകളിൽ കൂടുതൽ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. എത്ര എണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ആ ഒരു മെസ്സേജ് നിങ്ങളുടെ ഗ്രൂപ്പിലോ ചാനലിലോ പിൻ ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ അൺവീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി എട്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ വാട്സപ്പിൽ നമുക്കിപ്പോൾ റിയാക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു റിയാക്ഷൻസ് വരുന്നതിന് മുമ്പ് തന്നെ ടെലിഗ്രാമിലും ഈ ഒരു റിയാക്ഷൻസ് ഉണ്ട്. പക്ഷേ വാട്സപ്പിലെ റിയാക്ഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് ലിമിറ്റഡ് ആണ്, വേണമെങ്കിൽ പ്ലസ് ബട്ടൺ ഞെക്കിയിട്ട് കുറച്ച് ആഡ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ടെലിഗ്രാമിൻ്റെ ഇപ്പോൾ അത്തെ അപ്ഡേഷൻ പ്രകാരം നമുക്കിപ്പോൾ ഒരു മെസ്സേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏറ്റവും മുകളിൽ റിയാക്ഷൻസ് കാണിക്കും. ആ റിയാക്ഷൻസ് എല്ലാം ആനിമേറ്റഡ് ആണ്, എല്ലാം ആനിമേറ്റഡ് സ്റ്റിക്കേഴ്സ് ആണ്, അല്ലെങ്കിൽ ഇമോജീസ് ആണ് വരുന്നത്. അവിടെ ഒരു ചെറിയ ആരോ മാർക്ക് ഉണ്ട്. ആ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇമോജീസ് ലോഡാവും. നിങ്ങൾക്കതിൽ നിന്ന് എന്ത് ഇമോജി വേണമെങ്കിലും അതിന് റിയാക്ഷനായിട്ട് ഇടാനായിട്ട് സാധിക്കും. വളരെയധികം കൺവീനിയൻ്റ് ആയിട്ടുള്ള, വളരെയധികം സൂപ്പർ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ഇമോജി റിയാക്ഷൻസ് പറയുന്നത്. വാട്സപ്പിനേക്കാളും ഫാർ ഫാർ ബെറ്റർ ആയിട്ടാണ് ഇപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി പത്താമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ചാനലിൽ ഓട്ടോ ഡിലീറ്റ് ബോട്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്നു. ചാനലായാലും ഗ്രൂപ്പിലായാലും ഓട്ടോ ഡിലീറ്റ് ബോട്ടുകൾ യൂസ് ചെയ്തിരുന്നു 24 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര ഡേയ്സിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഓട്ടോമാറ്റിക്കായി ടെലിഗ്രാമിൽ തന്നെ ആ ഒരു ഫീച്ചർ വരുന്നുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഇൻഫോയിൽ പോയതിന് ശേഷം കഴിഞ്ഞാൽ ആ ഒരു 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഓട്ടോ ഡിലീറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അവിടെ 1 ഡേ 1 വീക്ക് 1 മന്ത് കസ്റ്റം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയുടെ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടെലിഗ്രാം നമ്മൾ വിചാരിക്കുന്ന ആളല്ല, വാട്സപ്പിനേക്കാളും ഒരുപാട് മുന്നിൽ ഫീച്ചേഴ്സ് കൊടുക്കുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.